ഹായ് ഫ്രണ്ട്സ്, ഓൺ ദ സ്പോട്ട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ എല്ലാം വീടുകളിലുള്ള പവർ പ്ലഗ് നമുക്കറിയാം ചെറിയ കംപ്ലൈൻറ്റ് വരുന്ന ഉടനെ തന്നെ നമ്മളത് മാറ്റി പുതിയത് വെക്കാറാണ് പതിവ്. എന്നാൽ പവർ പ്ലഗുകൾക്ക് കാര്യമായ കംപ്ലൈൻറ്റ് അങ്ങനെ വരാറില്ല. ചെറിയ സ്വിച്ചിനാണ് അതിന് മെയിനായിട്ടും കംപ്ലൈൻറ്റ് വരാറില്ല. പിന്നെ ഫ്യൂസിൻ്റെ ഭാഗത്തുമാണ് കംപ്ലൈൻറ്റ് വരാറില്ല. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ നോക്കുവാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ സ്വിച്ച്, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പവർ പ്ലഗിൻ്റെ എല്ലാം പുറകിലത്തെ സ്വിച്ചുകൾ നമുക്ക് അഴിക്കാവുന്നതാണ്. സ്വിച്ച്, സോക്കറ്റ്, ഇൻഡിക്കേറ്റർ, ആ ഭാഗങ്ങളെല്ലാം നമുക്ക് അഴിച്ചെടുക്കാം. ഇതുപോലെ സ്വിച്ച് ഒന്ന് അഴിച്ചെടുക്കുക. അപ്പോൾ ഒരു ചെറിയ പ്ലേറ്റ് കാണാം. ആ പ്ലേറ്റ് കൂടാതെ ഒരു പിന്ന്, ഒരു സ്പ്രിങ്, ഇത്രയാണ് ഇതിൻ്റെ മെയിൻ ഭാഗങ്ങൾ. അപ്പം നമ്മൾ ആ സ്പ്രിങ് കോണ്ടാക്റ്റ് ശരിക്ക് പിടിച്ചില്ലെങ്കിൽ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ആ സ്പ്രിങ് ശകലം ഒന്ന് വലിച്ചു നീട്ടുക. അതിനുശേഷം പിന്നെ ഇതുപോലെ കയറ്റിയിടുക. പിന്നെ ഈ പ്ലേറ്റിൻ്റെ സൈഡിൽ നമുക്ക് കാണാം കോണ്ടാക്റ്റ് പിടിക്കാനായിട്ട് ഒരു സ്ഥലമുണ്ട്. അവിടെ ക്ലാവ് പിടിച്ചു കഴിഞ്ഞാൽ കോണ്ടാക്റ്റുകൾ ശരിക്ക് പിടിക്കാതെ വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പവർ പ്ലഗ് വർക്കാകാതെ വരും. ആ കോണ്ടാക്റ്റ് പിടിക്കുന്ന രണ്ട് ഭാഗങ്ങളും ഇതുപോലെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും വെച്ചൊന്ന് ചെയ്ത് കൊടുക്കുക. അത് കൃത്യമായിട്ട് ഈ രീതിയിൽ ഇടുക. പിന്നെ നമുക്ക് സ്വിച്ച് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ നേരത്ത് കാണാം, അത് ചേരാനായിട്ട് രണ്ട് സൈഡിലും ആ സ്വിച്ച് ചേരുന്ന രീതിയിൽ തന്നെ അതിൻ്റെ ഒരു വെട്ടുണ്ട്. ആ വെട്ടിനനുസരിച്ച് ഇതുപോലെ നൂർത്ത് പിടിച്ച് തിരിച്ച് ഇട്ട് മുറുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ. നമ്മൾ റീപ്ലേസ് ചെയ്യുന്നതിന് മുമ്പ് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ ഇത് റീപ്ലേസ് ചെയ്യാവുള്ളൂ. കാരണം 200-250 രൂപയൊക്കെയാണ് ഇതിൻ്റെ വില. പിന്നിൻ്റെ ഭാഗവും നമുക്കിതുപോലെ ഊരിയെടുക്കാവുന്നതാണ്. ആ ഭാഗത്തും എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ മാറിയിടാവുന്നതാണ്. ഈ ഭാഗങ്ങളിൽ വലിയ കംപ്ലൈൻറ്റ് വരാറില്ല. അതൊരു ഹെവി ഡ്യൂട്ടിയാണ്. ലൂസ് കോണ്ടാക്റ്റ് വരുമ്പോഴാണ് മെയിനായിട്ടും ഇതിന് കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത്. തിരിച്ച് ഊരി ക്ലീൻ ചെയ്തതിന് ശേഷം അതേപടി തിരിച്ചിടുക. അതും സെയിം അതുപോലെ ഫിറ്റ് ചെയ്യുക. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ ഫ്യൂസിൻ്റെ ഭാഗത്താണ് കംപ്ലൈൻറ്റ് വരുന്നത്. ആ ഫ്യൂസ് ഒന്ന് ഊരിയാച്ച് ആ ഫ്യൂസ് വീഴുന്ന ഒരു ടെർമിനൽ ഉണ്ട്, അത് രണ്ടും ഒന്ന് നല്ല രീതിയിൽ അടുപ്പിച്ച് കൊടുക്കുക. പിന്നെ ഇതിനകത്തെ സ്ക്രൂ എല്ലാം കൃത്യമായിട്ട് എല്ലാ സ്ക്രൂകളും ടൈറ്റ് ചെയ്ത് കൊടുക്കണം. സ്ക്രൂ ലൂസ് ആകുമ്പോഴാണ് ലൂസ് കോണ്ടാക്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.